കാറ്റ് പോയ ബലൂൺ, പല്ലി പോയ സിംഹം, തൊപ്പിപോയ പോലീസുകാരൻ, ഇത് മൂന്നും ഒരുപോലെ എന്ന ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത്. ആരും വില തരില്ല. ഈ ചാരികസേര പോലും എന്നോട് എന്റെ മേത്തിൽ നിന്ന് ഇറങ്ങിപ്പോടാ പുല്ലേ എന്ന് പറയും പോലെ. വിരോധമുള്ളവരെ കള്ളക്കേസിൽ പിടിച്ച് കുഞ്ചിർത്തിടിച്ച് ചോര തുപ്പിച്ച നല്ല കാലിന് തിരിച്ചു വരുവോ? എന്താളീ ആ ചോര തുപ്പി എന്നൊക്കെ പറയണേ? രാവിലെ എഴുന്നേറ്റ് ചോച്ചു തുപ്പിയപ്പോ ഇത്തിരി ചോര കണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യിക്കണം. ക്ഷയം വരാൻ അധിക സമയം വേണ്ടല്ലോ. ഇതുപോലെ തളിയന്മാരുള്ള വീടാണെങ്കിൽ ക്ഷയം വരും. വെറും ക്ഷയല്ല, സുഹൃതക്ഷയം. വീട് തന്നെ ക്ഷയിച്ചു പോകുമ്പോ മനസ്സിടിഞ്ഞിരിക്കുമ്പോ വീട്ടുകാരുടെ പ്രോത്സാഹന വേണ്ടേ? അതെ, സഞ്ജീവ് അളിയനുള്ള പ്രോത്സാഹനം കാണരുതല്ലേ. ഇതിലൊന്നുമില്ല, അതിനകത്തൊന്നും ഇല്ലെന്ന്. എന്താ കാണിക്കുന്നത്? അത് മുഴുവൻ കുടിച്ചു. എന്താ നിനക്ക് വേണമായിരുന്നോ? അളിയ അത് വിളക്കിലേക്ക് ഒഴിക്കാൻ കൂടുന്ന എണ്ണയത്. എന്നിട്ട് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായില്ലല്ലോ. ചെറിയ കിക്കുണ്ട്. പെങ്ങളെ, നീട്ടത്തിൽ ഒരു തിരിയെടുത്ത് അണ്ണാക്കിലിട്ട് കത്തിച്ചു വെക്ക്. ഒരു മാസത്തോളം ഉമ്മർത്തിരുന്ന് കത്തട്ടെ ഈ കരിവിളക്ക്. ഇന്ന് പ്രഭാകരൻ മാഷ് വന്നിരുന്നു. നിന്റെ ഈ പോക്കിൽ എല്ലാവർക്കും വിഷമമുണ്ട്. പാർട്ടിയുടെ നേതാക്കളെ ആരെങ്കിലും ചെന്ന് കണ്ട് നിനക്ക് എന്തെങ്കിലും ഒരു ജോലിയുടെ കാര്യം സൂചിപ്പിച്ചാലോ എന്ന് ചോദിച്ചു മാഷ്. എന്റെ അമ്മേ, അച്ഛന്റെ പാർട്ടി ഇപ്പൊ 4 പീസ്, വടക്ക്, തെക്ക്, നടുക്ക്, കിഴക്ക്. ഇതിൽ ഏത് പീസിനോടെ ഞാൻ എന്റെ ജോലിക്കാര്യം പറയാൻ പോണ്ടേ? അമ്മേ, സഖാവ് മാധവൻ എന്ന് കേട്ടാൽ പാർട്ടി മുണ്ടിന്റെ മടിക്കുത്തഴിച്ച് എഴുന്നേറ്റ് നിൽക്കുന്ന കാലമൊക്കെ മാറിപ്പോയമ്മേ. പാർട്ടി ഇപ്പൊ ഹൈടെക്കാ. മാത്രമല്ല അച്ഛന്റേത് അപകടമരണം. അപകട മരണക്കാരന് രക്തസാക്ഷി ലിസ്റ്റിൽ വരാനും പറ്റില്ല. ഇല്ലെങ്കി ആണ്ടോട് ആണ്ടോ രക്തഹാരമെങ്കിലും കിട്ടിയാന്. ഹലോ, എന്താടാ സരസപ്പ? പത്മനാഭ, ഒരു സൂപ്പർ കോള് കിട്ടിട്ടുണ്ടടാ. 200 പേരുമായിട്ട് നാളെ തലസ്ഥാനത്ത് പോണം. ഏത് പാർട്ടിക്ക് വേണ്ടിട്ടാടാ? അവിടുത്തെ മേയർക്ക് വേണ്ടിട്ടുള്ള ശക്തി പ്രകടനം. ആൾക്കേരള ലെവലില് ആളിറക്കുന്നത്. ഏതോ വമ്പൻ ടീമാ സ്പോൺസർ ചെയ്യുന്നേ. ഞാൻ നാളെ രാവിലെ തലസ്ഥാനത്തേക്ക് പോകുന്നു. അളിയ, വഴക്ക് പറയരുത്. ഞാനും കൂടി വന്നോട്ടെ. ദിവസക്കൂലി 500 കിട്ടിയാൽ ഒരു സഹായവും. അല്ല, നിന്റെ പെങ്ങക്ക് വെള്ളം കുടിച്ചെടുക്കാൻ സഹായം പോകുന്നു. പിന്നെ എന്റെ സസ്പെൻഷന്റെ കാര്യത്തിന് സെക്രട്ടേറിയറ്റ് കയറി ഇറങ്ങുകയും ചെയ്യാം. ഞാൻ വന്നോട്ടെ. അണ്ടനാഴ്കോട്ടനും ചെറുമാനും ചെമ്മീൻ കുത്തിയൊക്കെ വരണുണ്ട്. അളിയനും കയറി പോരെ, തിരിച്ചറിയൊന്നുമില്ലെന്നേ. ഇങ്ങനെയല്ലേ ജാഥ വിളിക്കുന്നത്? എന്നാ ഞാൻ ഇപ്പൊ തന്നെ പോയി കുടിച്ച് റെഡി ആവട്ടെ. ഇപ്പഴോ? ആ രാവിലെ ട്രിവാൻഡ്രപ്പുറത്തേക്ക് പോകണല്ലോല്ലേ. ഈ എന്തിനാ പിച്ചങ്ങൾ തന്നെ പഞ്ചുവെള്ളങ്ങൾ കുടിച്ചാ? നാളെ ഇയാൾ എഴുന്നേക്കണേന് മുമ്പ് മുങ്ങണല്ലോ ഈശ്വരാ.